ജനങ്ങൾക്ക് നടുവിൽ ജീവിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വൻ ജനാവലിയാണ് പാതയോരങ്ങളിൽ കാത്തുനിൽക്കുന്നത്. ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള യാത്രയ്ക്ക് എല്ലായിടത്തും വൻ ജനക്കൂട്ടമാണ്. രാവിലെ തിരുവനന്തപുരം ജഗതിയിലുള്ള പുതുപ്പള്ളി ഹൗസിൽ പ്രാർത്ഥനകൾക്ക് ശേഷം, അതായത് പ്രഭാത നമസ്കാരത്തിന് ശേഷം ആരംഭിച്ച യാത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കാൽഭാഗം പോലും പിന്നിട്ടില്ല. പുതുപ്പള്ളിയിലേക്കുള്ള യാത്ര രാവിലെ 7 മണിയോടെ കോട്ടയത്ത് എത്തുമെന്നായിരുന്നു നേരത്തെ നൽകിയ വിവരമെങ്കിലും, എല്ലായിടത്തും വൻ ജനക്കൂട്ടം അദ്ദേഹത്തെ കാത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ കോട്ടയത്തെത്തുമ്പോൾ ഏറെ വൈകും. തിരുവനന്തപുരത്തു നിന്നുള്ള അവസാന യാത്രയാണിത്. ഇനി ഉമ്മൻചാണ്ടി തിരുവനന്തപുരത്തേക്ക് വരില്ല. കർമ്മമണ്ഡലത്തിൽ നിന്ന് ജന്മനാട്ടിലേക്കുള്ള അവസാന യാത്രയിൽ എല്ലാവർക്കും കാണാനുള്ള അവസരം പാർട്ടി പ്രവർത്തകർ നൽകുന്നു. രാവിലെ 9 മണിയായപ്പോൾ പോലും യാത്ര തിരുവനന്തപുരം നഗരം വിടാൻ കഴിഞ്ഞില്ല. 53 കൊല്ലം കർമ്മമണ്ഡലമായിരുന്ന തിരുവനന്തപുരം നഗരാർത്തി വിട്ടത് 9:30 മണിക്കാണ്. പ്രത്യേകം തയ്യാറാക്കിയ KSRTC ബസ്സിലാണ് യാത്ര. ഇല്ല ഇല്ല മരിക്കില്ല എന്ന മുദ്രാവാക്യം വിളിയോടെയാണ് പ്രവർത്തകർ പ്രിയ നേതാവിനെ യാത്രയാക്കുന്നത്. കിളിമാനൂരും കൊട്ടാരക്കരയും അടൂരും പന്തളവും ചെങ്ങന്നൂരും തിരുവല്ലയും ചങ്ങനാശ്ശേരിയൊക്കെ താണ്ടിയാണ് കോട്ടയത്തെത്തുന്നത്. തിരുനക്കര മൈതാനത്ത് പൊതുദർശനത്തിന് ശേഷം രാത്രിയോടെ പുതുപ്പള്ളിയിലെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോകും. പ്രമുഖ നേതാക്കളും കുടുംബാംഗങ്ങളും വിലാപയാത്ര ബസ്സിൽ ഉമ്മൻചാണ്ടിയെ അനുഗമിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിലും സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലും സെൻറ്റ് ജോർജ് കത്തീഡ്രലിലും KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിലും ഉമ്മൻചാണ്ടിക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ വന്നത് ആയിരങ്ങളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും UDF നേതാക്കളും ജനപ്രതിനിധികളും ദർബാർ ഹാളിലാണ് ആദരാഞ്ജലി അർപ്പിച്ചത്. ഉമ്മൻചാണ്ടി കരുത്തനായ നേതാവായിരുന്നുവെന്നും അടുത്ത സുഹൃത്തിനെയാണ് നഷ്ടമായതെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുസ്മരിച്ചത്. നാളെ 3:30 പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലാണ് സംസ്കാര ശുശ്രൂഷ. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വിവിധ വദ്രാസനങ്ങളിലെ മെത്രാപ്പൊലിത്തമാരും സംബന്ധിക്കും.